Hello guys, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ തത്തകൾ എന്തുകൊണ്ടാണ് സ്നീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് തുമ്മുന്നതെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ ഈ തുമ്മൽ ഉണ്ടാവാനുള്ള കുറച്ച് കാരണങ്ങളും ഈ തുമ്മൽ ഉണ്ടായാൽ എന്തൊക്കെ മെഡിസിൻസ് കൊടുക്കണമെന്നും അതുപോലെ തന്നെ ഈ തുമ്മലിൽ നിന്നൊക്കെ തത്തകളെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പേര് ആഷിക്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പെറ്റ്സ് ട്യൂബ് എന്ന യൂട്യൂബ് ചാനലാണ്. വീഡിയോ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് മൂവ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടായാലും അതുപോലെ യൂട്യൂബിൽ കമൻറ്റ്സ് ആയിട്ടായാലും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ബ്രോ എന്തുകൊണ്ടാണ് ഈ തത്തകൾ തുമ്മുന്നത്, എന്തെങ്കിലും രോഗമാണോ? അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. തത്തകൾ സാധാരണയായിട്ട് മനുഷ്യരെ പോലെ തന്നെ തുമ്മാറുണ്ട്, പക്ഷേ അത് ഒരു ദിവസത്തിൽ ഒരു തവണ 2 തവണ, അതായിരിക്കും ഏറ്റവും മാക്സിമം 2 തവണ. അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ തത്തകൾ സാധാരണ തുമ്മലല്ല, വേറെ എന്തെങ്കിലും രോഗമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ 2 തവണയ്ക്ക് മുകളിൽ തത്തകൾ തുമ്മുന്നുണ്ടെങ്കിൽ അത് 2 റീസൺസ് ആണ്, 2 അസുഖങ്ങളാണ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഒന്നാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് അലർജിക് ഇഷ്യൂ, രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് പനി. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ അലർജിക് ഇഷ്യൂ എങ്ങനെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി പൊല്യൂട്ടഡ് എൻവയറൻമെൻറ്റ് കൊണ്ട് തന്നെയാണ്. അതായത് കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് പൊടിവെള്ളങ്ങളുള്ള സ്ഥലത്ത് നിങ്ങൾ തത്തകളെ വളർത്തുകയാണെങ്കിൽ തത്തകൾക്ക് ഇതുപോലെ അലർജിക് ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ വീട് റോഡ് സൈഡിലാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ തത്തകളെ നിങ്ങൾ വീടിൻ്റെ മുൻവശത്തിട്ടാണ് വളർത്തുന്നതെങ്കിൽ ഈ റോഡിൽ നിന്ന് വണ്ടികൾ പോകുമ്പോഴത്തേക്ക് അടിക്കുന്ന പൊടിയെല്ലാം തത്തയുടെ കൂടിൽ വന്നിരിക്കാനും അതുപോലെ തന്നെ തത്തയുടെ അത് മൂക്കിൻ്റെ ഉള്ളിലേക്ക് പോയി അലർജിക് ഇഷ്യൂ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അലർജിക് ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ ഒരു പ്രിവെൻഷൻ എന്ന നിലയിൽ നിങ്ങൾ തത്തകളെ വളർത്തുമ്പോഴത്തേക്ക്, അതായത് നിങ്ങളുടെ വീട് റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ തത്തകളെ വളർത്തുമ്പോഴത്തേക്ക് മാക്സിമം വീടിൻ്റെ പുറകുവശത്തിട്ട് വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വളർത്തുമ്പോഴത്തേക്ക് ഒരുപാട് പൊടിയൊന്നും അടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ പുറകുവശത്തിട്ട് വളർത്തുമ്പോഴത്തേക്ക് തത്തകളുടെ കേജിൽ ഇങ്ങനെ പൊടി അടിക്കാനോ അല്ലെങ്കിൽ മൂക്കിനകത്ത് പൊടിപടലങ്ങൾ കയറി പോകാനൊന്നും ചാൻസ് കുറവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വീടിൻ്റെ പുറകുവശത്തിട്ട് വളർത്താൻ. അതുപോലെ തന്നെ തത്തകൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേക്ക്, മാക്സിമം 3 ദിവസം 4 ദിവസമെങ്കിലും കൂടുമ്പോഴത്തേക്ക് തത്തകളൊന്ന് കുളിപ്പിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ കുളിപ്പിക്കുമ്പോഴത്തേക്കും ഈ തത്തയുടെ ബോഡിയിൽ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോകാനും, അതുപോലെ കൂടൊക്കെ അത്യാവശ്യം 2 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേക്ക് കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അലർജിക് ഇഷ്യൂ തത്തകൾക്ക് വരികയാണെങ്കിൽ, അതായത് ഒരു ദിവസം 4-5 തവണ തത്തകൾ തുമ്മുന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ എ സിറപ്പ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കൊടുത്താൽ മതി. വൈറ്റമിൻ സിറപ്പ് എങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ സിറപ്പാണ് കേട്ടോ. എങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുന്ന വൈറ്റമിൻ എ സിറപ്പില്ലേ, അത് മേടിച്ച് കൊടുത്താൽ മതി. എങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ 2 തുള്ളി കൊടുക്കണം. ഓക്കെ, ഡൈല്യൂട്ടായിട്ട് വെള്ളത്തിലൊന്നും ചേർക്കേണ്ട, രാവിലെ 2 തുള്ളി ഒരു ടൈം കൊടുത്താൽ മതി. ഈ വൈറ്റമിൻ എ സിറപ്പ് ആ പില്ലർ ഉണ്ടാകും, ആ പില്ലറിൽ കൊടുക്കുക. ഓക്കെ, എല്ലാ ദിവസവും കൊടുക്കേണ്ട. അപ്പോൾ ഇന്ന് രാവിലെ 2 തുള്ളി കൊടുക്കുകയാണെങ്കിൽ നാളെ കൊടുക്കേണ്ട, മറ്റന്നാൾ രാവിലെ 2 തുള്ളി കൊടുത്താൽ മതി. അങ്ങനെ ഒരു 4-5 ദിവസം കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്ക് അലർജിക് ഇഷ്യൂ മാറും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഈ റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് പനി. ഓക്കെ, പനി ഉണ്ടാകുമ്പോഴത്തേക്കും തത്തകൾ ഇങ്ങനെ തുമ്മാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടീസ് ചെയ്യാം, പനി ഉണ്ടാവുകയാണെങ്കിൽ തത്തകൾ ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, തുമ്മലുണ്ടാവും, അതുപോലെ തത്തകൾ ആക്റ്റീവ്നെസ്സും കുറവായിരിക്കും. ഓക്കെ, പക്ഷേ നേരെ മറിച്ച് നമ്മുടെ അലർജിക് ഇഷ്യൂ ആണെങ്കിൽ തത്തകൾ നല്ല ആക്റ്റീവ് ആയിരിക്കും, പക്ഷേ തുമ്മൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പനിയാണെങ്കിൽ തുമ്മലുണ്ടാവും, ആക്റ്റീവ്നെസ് കുറവായിരിക്കും, ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് 2 തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഈ പനി ഉണ്ടായാൽ എന്ത് മരുന്ന് കൊടുക്കണമെന്ന് പറ്റിയുള്ള വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഐക്കാർഡിൽ കൊടുത്തേക്കും, ആ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ പെറ്റ്സ് ട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മൾ ഇതുപോലെ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ഇറ്റ്സ് മീ ആഷിക് സാനിങ് ഔട്ട് ഫ്രം യുവർസെൽഫ് പെറ്റ്.